ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഞാൻ ഇത്തവണ വന്നിരിക്കുന്നത് പൈനാപ്പിൾ ക്രഷും ബ്രെഡും വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ഗ്ലാസ് കേക്കിന്, അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിൾ ഉണ്ടെങ്കിൽ, പൈനാപ്പിൾ ക്രഷ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ പൈനാപ്പിൾ ക്രഷ് എടുത്തിരിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിച്ച പൈനാപ്പിൾ ക്രഷൊന്നുമല്ല, നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പൈനാപ്പിൾ ക്രഷാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇങ്ങനെയൊരു കേക്ക് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഗ്ലാസ് കേക്കിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ബ്രെഡ് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇന്ന് ഞാൻ ബ്രെഡ് കേക്ക് ഉണ്ടാക്കുന്നത് ഗ്ലാസ്സിൽ വെച്ചിട്ടാണ്, ഒരു ഗ്ലാസ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ 3-4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് വീറ്റ് ബ്രെഡാണ് കേട്ടോ, ആട്ട ബ്രെഡാണ്. അപ്പം നമുക്ക് പീസസായിട്ടൊന്ന് മുറിച്ചെടുക്കാം, ഒരു 3-4 പീസസായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യാത്, അപ്പോൾ ഞാൻ നമ്മുടെ ബ്രെഡ് കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഇതാ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഷുഗർ സിറപ്പ് എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മളുടെ പൈനാപ്പിൾ ക്രഷാണ് കേട്ടോ, പൈനാപ്പിൾ ക്രഷ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. പൈനാപ്പിൾ ക്രഷ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അതായത് പൈനാപ്പിൾ പ്യൂരിയിൽ ഇപ്പോൾ നമ്മൾ 1 കപ്പ് പൈനാപ്പിൾ പ്യൂരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും തന്നെ എമൗണ്ട് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ, ഞാൻ നേരത്തെ ജാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പൈനാപ്പിൾ ജാം ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലെത്തിക്കുക, അതിന് തൊട്ട് മുൻപുള്ള കൺസിസ്റ്റൻസിയിലെത്തിക്കുക. അപ്പോൾ ജാമിലെന്ന് വെച്ചാൽ നമ്മൾ ലൈമ് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്, അപ്പോൾ ക്രഷിൽ ലൈമ് പിഴിഞ്ഞൊഴിക്കുന്നില്ല. അപ്പോൾ ലൈം, നമ്മൾ ഈ ക്രഷ്, പൈനാപ്പിൾ ക്രഷ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇങ്ങനെ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പൈനാപ്പിൾ ക്രഷ് യൂസ് ചെയ്യും. നമ്മളിത് വീട്ടിലുണ്ടാക്കിയിട്ടുള്ള പൈനാപ്പിൾ ക്രഷാണ്, പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത പൈനാപ്പിൾ ക്രഷാണ്. അപ്പോൾ ആ പൈനാപ്പിൾ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ബ്രെഡ് കേക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മളൊരു 3 ലെയറായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു 2 പീസ് ബ്രെഡ് ഇങ്ങനെ എടുക്കാം, എന്നിട്ട് അത് ഷുഗർ സിറപ്പിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്യാം. ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ഇനി ഇതിന് മേലെ നമുക്ക് കുറച്ച് പൈനാപ്പിൾ ക്രഷ് വെച്ചു കൊടുക്കാം. ഇനി ഇതിന് മേലെ കുറച്ച് ചെറി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമ്മൾ ബ്രെഡ് ഡിപ്പ് ചെയ്യാം. ബ്രെഡ് ഡിപ്പ് ചെയ്യുന്നുണ്ട്. ബ്രെഡിന് അധികം മധുരമൊന്നും ഉണ്ടാവില്ല, അപ്പോൾ എന്തായാലും ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്യാൻ തന്നെ വേണം. ഇതാ ചെറിയുടെ പീസസ് ഇട്ട് കൊടുക്കുക, ഡിപ്പ് ചെയ്ത് ബ്രെഡ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളുടെ കേക്ക്. ഗ്ലാസ്സിൽ ഞാൻ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാൽ ഇതിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിന് ക്രഷ് ഇത്രയും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ കുറച്ചധികം ക്രഷ് ചേർത്തിട്ടുണ്ട്, ഇത്രയും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുമ്പോൾ അതിൽ എന്തെങ്കിലും എസൻസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനതിൽ ആഡ് ചെയ്തിട്ടൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും എസൻസ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ, പക്ഷേ പൈനാപ്പിൾ വെച്ച് ചെയ്യുമ്പോൾ, പൈനാപ്പിൾ കൃഷി ചെയ്യുമ്പോൾ വേറൊരു ഫ്ലേവർ നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അഥവാ നിങ്ങൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഷുഗർ സിറപ്പിൽ വാനില എസൻസോ എന്തെങ്കിലും ആഡ് ചെയ്യാം. ഇപ്പോൾ ഈ നമ്മൾ ഈ ഡിപ്പ് ചെയ്യുന്നത് ഈ ഷുഗർ സിറപ്പിന് പകരം പാലായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. നമുക്കിത് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ പൈനാപ്പിളും ബ്രെഡും വെച്ചിട്ടുള്ള ഗ്ലാസ് കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളത് ഞാനിതാ വിപ്പിംഗ് ക്രീം വെച്ചിട്ട്, അപ്പോൾ ബാക്കി 2 ഗ്ലാസ്സിൽ, ഇപ്പോൾ ബാക്കിയുള്ളത് 2 ഗ്ലാസ്സിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് പൈനാപ്പിൾ ക്രഷും അതുപോലെ തന്നെ ബ്രെഡും വെച്ചിട്ടുള്ള കേക്കാണ്. ബാക്കിയുള്ളത് നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ടില്ല, ബാക്കിയുള്ളത് വെച്ച് ഞാൻ ചെയ്തതാണ്. അപ്പോൾ നമ്മളെ റെസിപ്പി ഇതാണ്, അതായത് ക്രീമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം.
പെട്ടെന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാവുന്ന കേക്കാണ് ഈ ഗ്ലാസ് കേക്ക്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിൾ കൃഷി ഉണ്ടെങ്കിൽ പൈനാപ്പിൾ കൃഷി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തന്നല്ലോ, വളരെ എളുപ്പമാണ് പൈനാപ്പിൾ കൃഷി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പൈനാപ്പിൾ കൃഷി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വിപ്പിംഗ് ക്രീമൊന്നും വേണ്ട, ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്താണ് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും സേഫ് ആയിട്ടൊക്കെ ഇരിക്കുക. താങ്ക് യു, ബൈ.